Hello there, welcome to a new video of Learn with Saab. So, we are going to learn Module 5. Okay. Module 5 is a continuation video. So, we are going to learn stress in cylinders. Now, the topic is torsion. Torsion of solid and hollow circular shaft. Okay, the next topic is torsion. So, we have a device, we have a belt, rope, chain. This is actually used. We have a cherry example. Cycle use in work. Cycle ubaikum, cycle odich kodaral. Pa cycle na thoru chain und. A chain actually endana chain. Oru nammal endana a oru chain na thottu oru power kodukunu. Adine endana nammal a oru pedal cheyumbothekum a chain lot oru force kodukunu. A chain l undavuna power ennu parayunnathu mattoru salathottu. Adayathu a chain de oru end fix cheyidekkunna evidayanu. Cycle de back tire lot aanu. Appa nammal a pedal cheyumbol a undavuna power in the way, a back to the wheel to transmit. Okay, now we have a power consuming device and a power transmitting device. Okay, here two examples of the cycle. We have a chain that we have to produce. We have a power producing. A chain that is a wheel. Okay, now we have a wheel and a power. And then accept in the machine. Okay. A wheel and the chain and the and then power transmit in the machine. Alinga our equipment in a pop. Our case in the belt rope in Ekamakanana. Power transmission devices in the Makavanagil parameter. Alinga power transmission systems in a parameter. Well, shaft and usage in the Namkar and Pala machines in the shaft to Larikim. Here power transmission Narthan. Alinga and the power producing in the Sultan power. Except in the power utilize in the cell to take another case in shaft to like and just for example on cycle case or shaft and use in the angle number than a milligan than other power transmission shaft in the number of power transmitting transmitting shaft in the power transmission shaft in the cover in the angle like it train torsion in the barina our terminal terminal actually one note trigger. So, power transmission shaft and shaft and use in power transmission shaft. Now, power transmission shaft is the cycle of the case. Now, this shaft is the twisty and twisting moment. This shaft is produced. We have a cycle of the twisting moment and torque. We will talk about the work details and the torque. Okay. Basically, that is the torque and the power transmission. Okay. So basically, that is the torque in the Newton mm. We will talk about the torque and the power transmission. Power transmission shaft are subjected to twisting moment and torque. Okay. This twisting moment is the moment. Shear stress on down, other than another twisting on down. Pump, would you moment on down with egum? Obviously, other than twisting moment on down with egum, a shaft in some way, would you shear stress on down, other than twisting in some way. Okay. Pump, when a shaft is about a shaft in other end equal and opposite, and the torque very one, like twisting very one again, equal and opposite twisting very one. അവിടെ എന്താണ് ബെൻഡിംഗ് മൊമെന്റ് ഇല്ല അല്ലെങ്കിൽ ഷിയർ ഫോഴ്സ് ഇല്ല ആക്സിൽ ഫോഴ്സ് ഇല്ലെങ്കിൽ ആ കേസിൽ നമ്മൾ വിളിക്കുന്നതാണ് പ്യുവർ ടോർഷൻ എന്ന് പറയും നമ്മൾ ഓൾറെഡി തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പ്യുവർ ബെൻഡിംഗ് എന്താണെന്ന് പഠിച്ചിരുന്നു അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം നിങ്ങൾക്ക് എന്താണ് പ്യുവർ ബെൻഡിംഗ് എന്താണെന്ന് മനസ്സിലാകും ഓക്കേ അത് ബീംസിന്റെ കേസിലായിരുന്നു ഇവിടെ നമ്മൾ എന്താണ് പ്യുവർ ടോർഷൻ അത് ഇവിടെ എന്താണ് ബെൻഡിംഗ് മൊമെന്റ് 0 ആണ് അതുപോലെ ആക്സിൽ ഫോഴ്സ് 0 ആണ് അതുപോലെ ഷിയർ ഫോഴ്സ് 0 ആണെങ്കിൽ അവിടെ എന്താണ് രണ്ട് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ടോർക്ക് ആണ് അല്ലെങ്കിൽ എന്താണ് twisting ആണ് വരുന്നതെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്നതാണ് പ്യുവർ ടോർഷൻ എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് ടോർഷൻ എന്താണെന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ കിട്ടി കാണുമെന്നാണ് ഞാൻ കരുതുന്നത് ഓക്കേ അപ്പോൾ ഒരു പവർ ട്രാൻസ്മിഷൻ ഷാഫ്റ്റിനകത്ത് ട്വിസ്റ്റിംഗ് മൊമെന്റ് ഉണ്ടാവും അല്ലെങ്കിൽ ടോർക്ക് എന്നാണ് പറയുന്നത് അത് കാരണം എന്താണ് മൊമെന്റ് ഉണ്ടാകുമ്പോൾ അവിടെ എന്താണ് ഷിയർ സ്ട്രെസ് ഉണ്ടാവും ഓക്കേ അപ്പം ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ടോർക്ക് ഉണ്ട് അവിടെ എന്താണ് ഷിയർ ഫോഴ്സും ബെൻഡിംഗ് മൊമെന്റ് ആക്സിൽ ഫോഴ്സും 0 ആണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നതാണ് പ്യുവർ ടോർഷൻ എന്ന് പറയുന്നത് ഇനി ബേസിക്കലി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ടോർഷൻ ഇക്വേഷൻ എന്താണ് സോ അപ്പോൾ ടോർഷൻ ഇക്വേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ ഇക്വേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ടി ബൈ ജെ ഇസ് ഈക്വൽ ടു ടോ ബൈ ആർ ഇസ് ഈക്വൽ ടു സി തീറ്റ ബൈ ഐ ഓക്കെ ടി ബൈ ജെ ഇസ് ഈക്വൽ ടു ടോ ബൈ ആർ ഇസ് ഈക്വൽ ടു സി തീറ്റ ബൈ ഐ എങ്ങനെയാണ് ടോർഷൻ ഇക്വേഷൻ വരുന്നത് അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഈ
ഓരോ ടേംസ് എന്താ നമുക്ക് നോക്കാം ടി എന്ന് പറയുന്നത് ടോർക്ക് ആണ് ടോർക്ക് എപ്പോഴും ന്യൂട്ടൺ മീറ്ററിൽ ആയിരിക്കണം അതുപോലെ എന്താണ് ജെ എന്ന് പറയുമ്പോൾ പോളാർ മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ് അത് മീറ്റർ റൈസ് ടു 4 ആയിരിക്കും എൻ്റെ യൂണിറ്റ് വരുന്നത് അതുപോലെ ടോ നമുക്കറിയാം ഷിയർ സ്ട്രെസ് ആണ് എന്തിനാ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിൽ ആയിരിക്കും വരുന്നത് അടുത്ത ആർ എന്ന് പറയുന്നത് റേഡിയസ് ഓഫ് ദ ഷാഫ്റ്റ് ആയിരിക്കും ആ ഷാഫ്റ്റിൻ്റെ റേഡിയസ് ആയിരിക്കും അതെന്താണ് അതും മീറ്ററിലായിരിക്കും വരുന്നത് പിന്നീട് വരുന്ന സി നമുക്കറിയാം മോഡുലസ് ഓഫ് റിജിഡിറ്റി ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അത് വരുന്ന എത്രയിലാണ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലാണ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് പിന്നെ തീറ്റ വരുന്നത് എന്താണ് ആംഗുലർ ട്വിസ്റ്റ് ആണ് ഞാൻ പറഞ്ഞില്ല ആ ഒരു ഷാഫ്റ്റിലുണ്ടാകുന്ന ആ ഒരു ട്വിസ്റ്റ് ആണ് നമ്മൾ തീറ്റ കൊണ്ട് പറയുന്നത് അപ്പം അതെന്താണ് റേഡിയൻസിലായിരിക്കും കിട്ടുന്നത് ഐ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് സോറി ഐ അല്ല ഇവിടെ എൽ ആണേ ഓക്കെ സി തീറ്റ ബൈ എൽ ആണ് എൽ എന്ന് പറയുന്നത് ലെങ്ത് ആണ് ഓക്കെ അപ്പം ഇത്രയാണ് ബേസിക്കലി ടേംസ് അപ്പോൾ ടി ബൈ ജെ സി ഇവിടെ ടോ ബൈ ആർ സി ഇവിടെ സി തീറ്റ ബൈ എൽ ഓക്കെ ഇനി ഒരു വർഷം ഇതിൻ്റെ ഡെറിവേഷൻ ചോദിച്ചിട്ടുണ്ട് അതായത് ടോർഷൻ ഇക്വേഷൻ യൂഷ്വലി നിങ്ങൾക്ക് ടോർഷൻ ഇക്വേഷൻ പവർ ട്രാൻസ്മിഷൻ ഒക്കെ വെച്ചിട്ട് എന്താണ് പ്രോബ്ലംസ് ചെയ്യാനാണ് ചോദിക്കുന്നത് ബട്ട് ഒരു വർഷം എനിക്ക് ഒന്നോ രണ്ടോ വർഷം ഇതിനകത്ത് എന്താണ് ഇതിൻ്റെ ഡെറിവേഷൻ ആക്ച്വലി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓക്കെ അപ്പോൾ നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഡെറിവേഷനാണ് ടോർഷൻ ഇക്വേഷൻ്റെ ഡെറിവേഷനാണ് നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത് ടോർഷൻ ഇക്വേഷൻ ഡെറിവേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഓക്കെ അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്താ ഒരു ഷാഫ്റ്റ് ആണ് അതിനകത്തൊരു ട്വിസ്റ്റിംഗ് മൊമെൻ്റ് ടി ഞാൻ കൊടുത്തിട്ടുണ്ട് ഓക്കെ ഒരു ടോർഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട് അതിനകത്ത് ഞാൻ രണ്ട് സർഫസ് എ ഡാഷും അതിൻ്റെ ഇൻക്ലിനേഷൻ എന്ന് പറയുന്ന തീറ്റ ആയിട്ടാണ് കൊടുത്തേക്കുന്നത് ഇനി എന്താണ് ഇതിൻ്റെ ഒരു നമുക്കിപ്പം ജസ്റ്റ് നമ്മൾ ആ ഒരു ഷാഫ്റ്റ് നമ്മളല്ലാതെ ഒരു ലെങ്ത് വൈസ് ആക്കുവാണെങ്കിൽ എന്താണ് അതിൻ്റെ ലെങ്ത് എല്ലും അവിടെയും എ ഡാഷും എന്താണ് ഇതൊരു സെൻറ്ററിൽ നിന്ന് എടുക്കുവാണെങ്കിൽ അതിൻ്റെ എന്താണ് ആംഗുലർ ഡിഫോർമേഷൻ ഒമേഗ ആയിട്ടാണ് അല്ലെങ്കിൽ ഫൈ ആയിട്ടാണ് എടുത്തത് ആ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ബേസിക്കലി അപ്പോൾ ഒരു ഷാഫ്റ്റാണ് വന്നേക്കുന്നത് അങ്ങനെയാണ് ഇത് നമുക്ക് പറയാനുള്ളത് കൺസിഡർ സർക്കുലർ ഷാഫ്റ്റ് ഓഫ് റേഡിയസ് ആർ ആർ റേഡിയസ് ഉള്ള അതുപോലെ ലെങ്ത് എൽ ഉള്ള ഒരു സർക്കുലർ ഷാഫ്റ്റാണ് അതായത് ഈ ഒരു ഷാഫ്റ്റിനെ ഞാനിങ്ങനെ എന്താണ് നമ്മൾ പണ്ട് ക്ലാസ്സിലൊക്കെ പഠിക്കുമല്ലോ ഒരു സർക്കുലർ സാധനത്തിന് ഞാൻ ഇങ്ങനെ ജസ്റ്റ് അൺഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഓക്കെ അപ്പം കൺസിഡർ സർക്കുലർ ഷാഫ്റ്റ് ഓഫ് റേഡിയസ് ആർ ആൻഡ് ലെങ്ത് എൽ അപ്പോൾ തീറ്റ ബി ദ ആംഗിൾ ഓഫ് ട്വിസ്റ്റ് ഓഫ് ലെയർ ഒ എ ഒ എ എന്ന് പറയുന്ന ആ ഒരു ലെയർ എടുക്കുവാണെങ്കിൽ അവിടുത്തെ ഇംഗ്ലി ആ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് തീറ്റയാണ് അതുപോലെ ഒമേഗ എന്താണ് ആംഗുലർ ഡിഫോർമേഷനാണ് അങ്ങനെയാണെങ്കിൽ ആർക്ക് ലെങ്ത് ഓക്കെ ആർക്ക് ലെങ്ത് എ ഡാഷ് എന്ന് പറയുന്ന ആർക്ക് ലെങ്ത് ഇൻ ടേംസ് ഓഫ് ആറിൻ്റെയും തീറ്റയുടെയും ടേംസിലാണ് നമുക്കറിയാം ആർ തീറ്റ ഓക്കെ ആർക്ക് ലെങ്ത് നമ്മൾ ഓൾറെഡി പഠിക്കുന്നതാണ് അപ്പം മാത്സിലൊക്കെ പഠിക്കുന്നത് അപ്പോൾ ആർക്ക് ലെങ്ത് എ ഡാഷ് എന്ന് പറയുമ്പോൾ ആറിൻ്റെയും തീറ്റയുടെയും ടേംസിലാണെങ്കിൽ ആർ തീറ്റ എന്നും എല്ലിൻ്റെ ഒമേഗയുടെയും ടേംസിലാണ് നമുക്കറിയാം എൽ ഒമേഗയാണ് ഓക്കെ ആർ തീറ്റ എൽ ഒമേഗ ഒക്കെ നമ്മൾ ഓൾറെഡി ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത് അപ്പം ലെങ്ത് ആർക്ക് ലെങ്ത് എ ഡാഷ് ഇക്വൽ ആർ തീറ്റ ഇൻ്റു എൽ ഒമേഗ അങ്ങനെയാണെങ്കിൽ എന്താണ് നമുക്ക് ഷിയർ സ്ട്രെയിൻ ഒമേഗ എന്ന് പറയുമ്പം ആർ തീറ്റ ഈസ് ഈക്വൾ ടു എൽ ഒമേഗ ആണ് അങ്ങനെയാണെങ്കിൽ ഷിയർ സ്ട്രെയിൻ എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഒമേഗ ഈസ് ഈക്വൾ ടു ആർ തീറ്റ ബൈ എൽ എന്ന് നമുക്ക് എഴുതാം അങ്ങനെയാണെങ്കിൽ സി അതായത് മോഡുലസ് ഓഫ് റിജിഡിറ്റി സി എങ്ങനെയാണ് ഷിയർ സ്ട്രെസ് ബൈ ഷിയർ സ്ട്രെയിൻ ആണ് അപ്പം സി ഈസ് ഈക്വൾ ടു ഷിയർ സ്ട്രെസ് എത്ര ടോ ആണ് ഷിയർ സ്ട്രെയിൻ ഒമേഗ ആയിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഒമേഗ ഈസ് ഈക്വൾ ടു എന്ത് കിട്ടും ടോ ബൈ സി എന്നും പറഞ്ഞ് കിട്ടും ഓക്കെ അപ്പം രണ്ടും നോക്കിയ ഒമേഗയുടെ ടേംസിൽ കിട്ടി അപ്പം വണ്ണും ടൂ കൂടി ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും ആർ തീറ്റ ബൈ എൽ ഈസ് ഈക്വൾ ടു ടോ ബൈ സി എന്നും പറഞ്ഞ് കിട്ടും അപ്പോൾ അവിടെ നിന്ന് ഒന്ന് റീഅറേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും ടോ ബൈ ആർ ഈസ് ഈക്വൾ ടു സി തീറ്റ ബൈ എൽ എന്നും പറഞ്ഞ് കിട്ടും ഓക്കെ അപ്പോൾ അതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ 3 ബേസിക്കലി എന്തായി നമ്മുടെ ആ നേരത്തെ പഠിച്ച ആ ടോർഷൻ ഇക്വേഷൻ്റെ ഒരു പാർട്ടായി അല്ലേ ടോ ബൈ ആർ ഈസ് ഈക്വൾ ടു സി തീറ്റ ബൈ എൽ ഇനിയും നമുക്കൊരു പാർട്ടുണ്ടല്ല ആ ഒരു ഇക്വേഷൻ മൂന്ന് പാർട്ടിലായിരുന്നു അപ്പം ഇനി എന്താണ് ഇനി അതിൻ്റെ അടുത്ത അതിന് വരുന്ന ഇനി എന്താണ് ഇതിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് സോ നമ്മളിനി നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം ആ ഒരു എലമെൻറ്റൽസ് ഒരു എലമെൻറ്റൽ റിങ് കൺസിഡർ ചെയ്യണം അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് ഡി എക്സ് ആണ് നിങ്ങൾക്ക് ആ പടത്തിൽ കാണാം അതെന്ന് പറയുന്നത് എന്താണ് ഒരു എക്സ് ഡിസ്റ്റൻസ് മാറിയിട്ടാണ് വന്നിരിക്കുന്നത് ഓക്കെ അപ്പോൾ കൺസിഡർ എലമെൻറ്റൽ റിങ് ഓഫ് തിക്നെസ് ഡി എക്സ് അറ്റ് എ ഡിസ്റ്റൻസ് എക്സ് ഫ്രം ദ ആക്സസ് ഓഫ് ദ ഷാഫ്റ്റ് ആ ഒരു ഷാഫ്റ്റിൻ്റെ ആക്സസിൽ നിന്നും എക്സ് ഡിസ്റ്റൻസ് മാറിയിട്ട് ഒരു എലമെൻറ്റൽ റിങ് നിങ്ങൾ കൺസിഡർ ചെയ്യുക അതിന് തിക്നെസ് ഡി എക്സ് ആണ് അതെന്നാണ് എക്സ് ഡിസ്റ്റൻസ് മാറിയത് അതാണ് നിങ്ങൾ ആ പടത്തിൽ കാണുന്നത് ഓക്കെ അപ്പോൾ ഏരിയ ഓഫ് ദ എലമെൻറ്റ് ആ ഒരു പടത്ത് നോക്കി നമുക്ക് മനസ്സിലായി ഏരിയ ഓഫ് ദ എലമെൻറ്റ് നമുക്ക് എങ്ങനെ എഴുതാം 2π × x × dx നമുക്ക് എഴുതാം 2π × x അതിൻ്റെ 2π × x ആയപ്പോഴത്തേക്ക് അതിൻ്റെ ലെങ്ത് ആയി ഇൻറ്റു ഡി എക്സ് അതിൻ്റെ വിഡ്ത് ആയി അപ്പം അതിൻ്റെ മീൻസ് അല്ലെ തിക്നെസ് ആയി അപ്പോൾ ഏരിയ ഓഫ് എലമെൻറ്റ് ഈക്വൽ 2π × x × dx ലെറ്റ് ടോ എക്സ് അപ്പോൾ ആ അവിടെ ഉണ്ടാകുന്ന ഷിയർ സ്ട്രെസ്സിനെ ഞാൻ ടോ എക്സ് എന്ന് വിളിച്ചു ഓക്കെ ലെറ്റ് ടോ എക്സ് ബി ദ ഷിയർ സ്ട്രെസ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം നമ്മൾ എന്ത് ചെയ്ത് ആ ഷാഫ്റ്റിനകത്ത് നിന്ന് ഒരു എലമെൻ്റൽ റിങ് കൺസിഡർ ചെയ്തു അതിൻ്റെ തിക്നെസ് ഡി എക്സ് ആണ് അതെന്ന് പറയുന്നത് എന്താണ് എക്സ് ഡിസ്റ്റൻസ് ആണ് ആ ഷാഫ്റ്റിൻ്റെ ആക്സിൽ നിന്നും എക്സ് ഡിസ്റ്റൻസ് മാറിയിട്ടാണ് അതാണ് നിങ്ങൾ ആ പടത്തിൽ കാണുന്നത് ആ അപ്പോൾ ആ ഒരു ഏരിയയുടെ എലമെൻറ്റ് ആ ഒരു എലമെൻറ്റിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എത്ര 2π × x × dx ആണ് ഓക്കെ അവിടെ ഉണ്ടാകുന്ന ആ എലമെൻറ്റിൽ ഉണ്ടാകുന്ന
shear stress two x ആയിട്ട് നമുക്ക് അസ്യൂം ചെയ്യാം അങ്ങനെയാണെങ്കിൽ shear force എന്ന് പറയുമ്പോൾ എത്രയാണ് force ഉം സ്ട്രെസ് ഇൻടു ഏരിയ സ്ട്രെസ് എത്രയാണ് 2x ആണ് ഏരിയ എത്രയാണ് 2 pi x ഇൻടു x ഇൻടു dx ഓക്കേ 2 pi x ഒറ്റ ടേം ആണ് ഇൻടു ആ x ഇൻടു dx ഓക്കേ ഇനി എന്താണ് ടോർക്ക് അവിടെ ഉണ്ടാകുന്ന ടോർക്ക് എത്രയാണ് ഒരു ട്വിസ്റ്റിംഗ് ഉണ്ടാവുന്നില്ലേ പാർട്ട് അതിന് dt is equal to എന്താണ് 2 pi x ഇൻടു x അപ്പോൾ 2 pi x square dx ഇൻടു 2x എന്ന് കിട്ടി അങ്ങനെയാണെങ്കിൽ ആ എലമെന്റിന്റെ എലമെന്റിന്റെ കിട്ടി അങ്ങനെയാണെങ്കിൽ മൊത്തത്തിലുള്ള ടോർക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഇന്റഗ്രേറ്റ് ചെയ്യണം അല്ലേ ഈ കിട്ടിയേക്കുന്ന എന്താണ് ആ ഒരു എലമെന്റൽ സെക്ഷനിലെ ടോർക്കാണ് ദാറ്റ് ഇസ് 2 പൈ എക്സ് സ്ക്വയർ ഇൻറ്റു ഡി എക്സ് ഇൻറ്റു ടോ എക്സ് അപ്പോൾ മൊത്തത്തിലുള്ള ടോർക്ക് ടോട്ടൽ ടോർക്ക് കണ്ടുപിടിക്കണമെങ്കിൽ സീറോ ടു ആർ ആ റേഡിയസ് വരെയാണ് പോകണം അപ്പം സീറോ ടു ആർ 2 പൈ എക്സ് സ്ക്വയർ ഡി എക്സ് ഇൻറ്റു ടോ എക്സ് എന്ന് കിട്ടുന്നു ഓക്കെ ഇവിടെ നോക്കുമ്പോൾ എന്താണ് ടോ എക്സ് എന്ന് പറയുന്നത് ഷിയർ സ്ട്രെസ് കോൺസ്റ്റൻ്റ് അല്ല അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ടു ടോ വരെ വേരി ചെയ്യും ഓക്കെ സെൻട്രിൽ നിന്നും ദൂരോട്ട് പോകുന്നതനുസരിച്ച് എന്ത് ചെയ്യും ഒറിജിനിൽ നിന്നും ദൂരോട്ട് പോകുന്നതനുസരിച്ച് സീറോ ടു ടോ വരെ വേരി ചെയ്യും അപ്പം അവിടെ ടോ എക്സ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് അല്ല അങ്ങനെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ടോ എക്സ് ബൈ ടോ ഇസ് ഈക്വൽ ടു എക്സ് ബൈ ആർ അതെങ്ങനെ വന്നു നിങ്ങൾ ആ പടം നോക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു സിമിലർ ട്രയാംഗിൾ കൺസിഡർ ചെയ്യുക ആ രണ്ട് സിമിലർ ട്രയാംഗിൾസ് നിങ്ങൾ കാണുന്ന ആ രണ്ട് സിമിലർ ട്രയാംഗിൾസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് എനിക്ക് സിമിലർ ട്രയാംഗിൾസിൻ്റെ വെച്ചിട്ട് എന്ത് ചെയ്യാം ടോ എക്സ് ബൈ ടോ ഇസ് ഈക്വൽ ടു എക്സ് ബൈ ആർ എന്ന് നമുക്ക് എഴുതാം ഓക്കെ നിങ്ങൾ ആ പടം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്താണ് ഒരു എക്സ് കൊണ്ട് ഒരു രണ്ട് ട്രയാംഗിൾസ് ആണ് വരുന്നത് അപ്പോൾ അവിടെ ആ ഒരു സിമിലർ ട്രയാംഗിൾസ് കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ് ടു എക്സ് ബൈ ടോ എക്സ് ഉള്ളിൽ എക്സ് ബൈ ആർ എന്ന് പറഞ്ഞ് കിട്ടും ദാറ്റ് ഇസ് ടോ എക്സ് അപ്പോൾ നമുക്ക് ടോ എക്സിനെയാണ് നമുക്ക് വേണ്ടത് അപ്പോൾ ടോ എക്സിനകത്തോട്ട് എങ്ങനെ അറേഞ്ച് ചെയ്യാം ടോ എക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ടോ ബൈ ആർ ഇൻറ്റു എക്സ് എന്ന് എഴുതി കൂടെ എനിക്ക് ടോ എക്സിൻ്റെ വാല്യൂ ആണ് വേണ്ടത് അപ്പോൾ അതിനെ ടോ എക്സ് ഇസ് ഈക്വൽ ടു ടോ ബൈ ആർ ഇൻറ്റു എക്സ് എന്ന് എനിക്ക് എഴുതാം ഓക്കെ അപ്പം ബേസിക്കലി എന്താണ് ഒരു എലമെൻറ്റ് കൺസിഡർ ചെയ്തു അതിൻ്റെ ഏരിയ കണ്ടുപിടിച്ചു അതിനകത്ത് എന്താണ് ഷിയർ സ്ട്രെസ് ടോ എക്സ് ആയിട്ട് അസ്യൂം ചെയ്തു അതിനകത്ത് ഷിയർ ഫോഴ്സ് കണ്ടുപിടിച്ചു അല്ലേ ഷിയർ ഫോഴ്സ് കണ്ടുപിടിച്ചിട്ട് ആ ഒരു എലമെൻറ്റിലെ ടോർക്ക് കണ്ടുപിടിച്ചു അതിനുശേഷം ഇൻ്റഗ്രേറ്റ് ചെയ്ത് ആ മൊത്തത്തിലുള്ള ഷാഫ്റ്റിൻ്റെ ടോർക്ക് കണ്ടുപിടിച്ചു അതിനുശേഷം നമുക്ക് ടോ എക്സിൻ്റെ ടേംസിൽ വേണ്ടതുകൊണ്ട് എന്ത് ആ രണ്ട് സിമിലർ ട്രയാംഗിൾസ് കൺസിഡർ ചെയ്തു ടോ എക്സ് ബൈ ടോ എസ് കൊണ്ട് എക്സ് ബൈ ആർ അവിടെ നിന്ന് ടോ എക്സിൻ്റെ കാര്യത്തിന് ടോ ബൈ ആർ ഇൻടു എക്സ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടി ഓക്കെ ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ടി ഇസ് ഈക്വൾ ടോട്ടൽ ടോർക്ക് ഇസ് ഈക്വൾ ടു സീറോ ടു ആർ ടു പൈ എക്സ് സ്ക്വയർ ഡി എക്സ് ഇൻറ്റു നമ്മൾ എന്ത് ചെയ്യണം ടോ എക്സിന് പകരം നമ്മൾ എന്ത് ചെയ്യും നേരത്തെ ടോ എക്സിന് പകരം ടോ ബൈ ആർ ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞെടുത്തത് അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയറും എക്സും കൂടെ എക്സ് ക്യൂബാകും അപ്പോൾ ടു പൈ ഇൻറ്റു ടോ ബൈ ആർ കോൺസ്റ്റൻറ്റ് ഇനി പുറത്തെടുക്കാം സീറോ ടു ആർ എക്സ് ക്യൂബ് ഡി എക്സ് എന്ന് പറയും എക്സ് ക്യൂബിൻ്റെ ആവുമ്പോൾ എക്സ് റേസ് ടു ഫോർ ബൈ ഫോർ ഡി എക്സ് എന്നും പറഞ്ഞ് കിട്ടി ഓക്കെ അപ്പോൾ നമുക്കിവിടെ ടോ എക്സിൻ്റെ വാല്യൂ നമ്മൾ മെയിനായിട്ട് മാറ്റി എന്തിനാണ് നമുക്ക് ഈ ഒരു ടേംസിലോട്ട് കൊണ്ടുവരാൻ അപ്പോൾ ടു പൈ ടോ ബൈ ആർ ഇൻറ്റു സീറോ ടു ആർ എക്സ് ക്യൂബ് ഡി എക്സ് അപ്പോൾ എക്സ് റേസ് ടു ഫോർ ബൈ ഫോർ സീറോ ടു ആർ എന്ന് കിട്ടുന്നു ടിയുടെ വാല്യൂ ടോയുടെ വാല്യൂ നമുക്ക് എന്ത് കിട്ടും പൈ ആർ റേസ് ടു ഫോർ ബൈ ടു ഇൻറ്റു ടോ ബൈ ആർ എന്ന് പറഞ്ഞ് കിട്ടും പൈ ആർ റേസ് ടു ഫോർ ബൈ ടു ഇൻറ്റു ടോ ബൈ ആർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി ടിയുടെ വാല്യൂ നമുക്ക് കിട്ടി ഓക്കെ ഇനി നമുക്ക് എന്താണ് വേണ്ടത് നമുക്ക് ഓൾറെഡി നമ്മുടെ നേരത്തെ ഒരു സെറ്റ് ഇക്വേഷൻ നമുക്ക് ഡിറൈവ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വരുന്ന ഇക്വേഷൻ ജെയുടെ ഒക്കെ ടേംസിൽ വരുന്നുണ്ട് പോളാർ മൊമെന്റ് ഓഫ് ഇനേർഷ്യ വെച്ചിട്ടാണ് വരുന്നത് നമുക്ക് പോളാർ മൊമെന്റ് ഓഫ് ഇനേർഷ്യ ജെയുടെ ടേം എവിടെയെങ്കിലും കിട്ടിയോ ഇല്ല നമുക്ക് ഇനി എന്ത് ചെയ്യണം പോളാർ മൊമെന്റ് ഓഫ് ഇനേർഷ്യ ജെയിനെ കൊണ്ടുവരണം അത് കൊണ്ടുവരണമെങ്കിൽ എന്താണ് നമുക്കറിയാം പോളാർ മൊമെന്റ് ഓഫ് ഇനേർഷ്യ ജെ എന്ന് പറയുന്നത് എന്താണ് ഐ എക്സ് എസ് എ പ്ലസ് ഐ വൈ വൈ എന്ന് നമുക്ക് എഴുതാം ഓക്കെ നമ്മൾ പഴയ പണ്ടത്തെ സെമിസ്റ്ററിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ജെ എന്ന് പറയുമ്പോൾ ഐ എക്സ് എക്സ് പ്ലസ് ഐ വൈ വൈ ഐ എക്സ് എക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് സ്ഫിയർ ആണ് പൈ ഡി റേസ് ടു ഫോർ ബൈ സിക്സ്റ്റി ഫോർ പ്ലസ് ഐ വൈ വൈ എടുത്താലും സെയിം തന്നെയാണ് പൈ ഡി റേസ് ടു ഫോർ ബൈ സിക്സ്റ്റി ഫോർ അപ്പോൾ പൈ ഡി റേസ് ടു ഫോർ ബൈ തേർട്ടി ടു നമുക്ക് കിട്ടും ഓക്കെ അപ്പം ഇവിടെ എന്താണ് ഡീനെ നമുക്ക് എങ്ങനെ എഴുതാം ഡീനെ നമുക്ക് ടു ആർ എന്ന് എഴുതാം അല്ലേ രണ്ട് ടു ഇൻ ആറിനെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് റേഡിയസ് അല്ലേ ടു ഇൻറ്റു ആർ ആണ് ഡയമീറ്റർ അപ്പോൾ അവിടെ നമുക്ക് ചെറുതാക്കി പൈ ആർ റേസ് ടു ഫോർ ബൈ ടു എന്നും പറഞ്ഞ് നമുക്ക് കിട്ടി ജെയുടെ വാല്യൂ പൈ ആർ റേസ് ടു ഫോർ ബൈ ടു എന്ന് കിട്ടി ഇനി നിങ്ങൾ ഈക്വേഷൻ നോക്കിയേ ടി ഇസ് ഈക്വൽ ടു പൈ ആർ റേസ് ടു ഫോർ ബൈ ടു ഇൻറ്റു ടോ ബൈ ആർ ഈ പൈ ആർ റേസ് ടു ഫോർ ബൈ ടുവിനെ അല്ലേ നമുക്കിപ്പോൾ ജെ എന്ന് പറഞ്ഞ് കിട്ടിയത് ജെ ഇസ് ഈക്വൽ ടു ഐ എക്സ് എക്സ് പ്ലസ് ഐ വൈ വൈ അത് ചെയ്തെടുത്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി പൈ ആർ റേസ് ടു ഫോർ ബൈ ടു എന്ന് കിട്ടി അപ്പം ടി ഇസ് ഈക്വൽ ടു ജെ ഇൻറ്റു ടോ ബൈ ആർ എന്നും പറഞ്ഞ് കിട്ടി ദറ്റ് ഇസ് ടി ഇസ് ഈക്വൽ ടു ജെ ഇൻറ്റു ടോ ബൈ ആർ എന്നും പറഞ്ഞ് കിട്ടി ഇനി നമുക്ക് എന്ത് ചെയ്യാം ഇതിനെ നമുക്കൊന്നും കൂടെ അറേഞ്ച് ചെയ്യാം ജെ ഇൻറ്റു ടോ ബൈ ആർ അതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ ഫോർ എന്ന് വിളിച്ചു അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓൾറെഡി ഇക്വേഷൻ നമ്പർ ത്രീ നിങ്ങളുടെ ഉണ്ട് അപ്പോൾ അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ കമ്പൈനിങ് ഇക്വേഷൻ ത്രീ ആൻഡ് ഫോർ നമുക്ക് എങ്ങനെ കിട്ടും നമ്മുടെ ടോർഷൻ ഇക്വേഷൻ ആയി കഴിഞ്ഞു ടി ബൈ ജെ ഇസ് ഈക്വൽ ടു ടോ ബൈ ആർ ഇസ് ഈക്വൽ ടു സി തീറ്റ ബൈ എൽ ഓക്കെ അപ്പോൾ ഇതാണ് ടോർഷൻ ഇക്വേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഡെറിവേഷൻ ചോദിച്ചാൽ എഴുതേണ്ടതാണ് ഇത്രയും ഓക്കെ ഇത് ഓൾറെഡി എന്താണ് ഒരു യൂണിവേഴ്സിറ്റിക്ക് ചോദിച്ചിട്ടുള്ളതായിരുന്നു സോ അതുകൊണ്ട് ഇത് പഠിക്കാതെ പോകരുത് കാരണം വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല എന്താണ് ചോദിക്കുന്നതെന്നുള്ളൂ ഓക്കെ യൂണിവേഴ്സിറ്റി ആകുമ്പോഴത്തേക്കും എന്ത് രീതിയിൽ തന്നെയും ചോദിക്കും അപ്പോൾ ഈ ഒരു ഡെറിവേഷൻ ഓൾറെഡി ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ
ഈയൊരു ഡെറിവേഷൻ എന്താണ് പഠിക്കാതെ പോയിരുത് ഇതിനകത്ത് ഇനി വരുന്ന എന്താണ് ഇതിന്റെ അസംപ്ഷൻസ് കൂട ഉണ്ട് ഓക്കേ അപ്പം അസംപ്ഷൻസ് കൂട ആവുമ്പോഴേക്ക് ആ ഒരു ഡെറിവേഷൻ ഫുൾ ആ ഈ ഡെറിവേഷൻ മാത്രം എഴുതിയാൽ തന്നെ മതി നിങ്ങൾ മാർക്ക് നോക്കിയിട്ട് ആ ഒരു ഡെറിവേഷൻ എഴുതണം എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം ചോദിച്ചത് 8 മാർക്കിനാണെന്ന് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഡെറിവേഷൻ മാത്രം മതിയാവും ഇൻ കേസ് അല്ല അതിലും കൂടുതലാണെങ്കിൽ ആ ഒരു കുറച്ച് അസംപ്ഷൻസ് കൂട വരുന്നുണ്ട് അത് ടെക്സ്റ്റ് റെഫർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ആ ഒരു അസംപ്ഷൻസും കൂടെ ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കണം ഇത്രയപ്പോഴത്തേക്ക് നമുക്ക് ടോർഷൻ ഇക്വേഷൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സ്ട്രെങ്ത് ഇക്വേഷൻ നമുക്ക് കുറച്ച് ഇക്വേഷൻസും കൂടെ ടോർഷൻ ഇക്വേഷൻ്റെ കൂടെ വരുന്ന കുറച്ച് ചെറിയ ചെറിയ ഇക്വേഷൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ അടുത്ത് നോക്കുമ്പോൾ സ്ട്രെങ്ത് ഇക്വേഷൻ എന്താണെന്നാണ് നമ്മൾ ഓൾറെഡി ഇനി പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും പഠിക്കുന്നില്ല നമ്മൾ പഠിച്ച ടോർഷൻ ഇക്വേഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇനി ചെയ്യാൻ പോകണം നമുക്കറിയാം ടി ബൈ ജെ ഇസ് ഈക്വൽ ടു ടോ ബൈ ആർ ഓക്കെ ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്യാം ടി ഇസ് ഈക്വൽ ടു ജെയിനെ ഇനി ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ ജെ ബൈ ആർ ഇൻറ്റു ടോ എന്നും പറഞ്ഞാൽ എനിക്ക് കിട്ടും ഓക്കെ ജെയുടെ വാല്യൂ എത്രയാണ് പൈ ആർ റേസ് ടു ഫോർ ബൈ ടു ഇൻറ്റു ടോ ബൈ ആർ എന്ന് എഴുതാം അവിടെ നിന്ന് എഴുതാം പൈ ആർ ആർ വെട്ടിപ്പോൾ പൈ ആർ ക്യൂബ് ടു ആർ ക്യൂബ് ബൈ ടു ഇൻറ്റു ടോ എന്നും പറഞ്ഞ് കിട്ടി ഓക്കെ ഇനി എന്ത് ചെയ്യാം ആറിന് ഞാൻ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുകയാണ് ആറിന് നമുക്ക് എന്ത് ചെയ്യാം ഡയമീറ്റർ ബൈ ടു ആറിന് ഞാൻ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ ഡയമീറ്റർ ബൈ ടു അങ്ങനെയാണെങ്കിൽ ടി ഇസ് ഈക്വൽ ടു പൈ ബൈ ടു ഇനി പുറത്തെടുത്തിട്ട് എന്താണ് ഡി ബൈ ടു ദ ഹോൾ ക്യൂബ് ഇൻറ്റു എന്താണ് ടോ എന്നും പറഞ്ഞ് വരും അവിടെ നിന്ന് എഴുതാം പൈ ബൈ ടു ഇൻറ്റു ഡി ക്യൂബ് ബൈ എയ്റ്റ് ഇൻറ്റു ടോ അപ്പം പൈ ഇൻറ്റു ഡി ക്യൂബ് ബൈ സിക്സ്റ്റീൻ ഇൻറ്റു ടോ എന്നും പറഞ്ഞ് കിട്ടും ടി അപ്പം ഇതാണ് ബേസിക്കലി എന്താണ് നമ്മുടെ സ്ട്രെങ്ത് ഇക്വേഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് റീഅറേഞ്ച് ചെയ്യുക പൈ ഇൻറ്റു ഡി ക്യൂബ് ബൈ സിക്സ്റ്റീൻ ഇൻറ്റു ടോ ഇതാണ് സോളിഡ് ഷാഫ്റ്റിൻ്റെ കേസിൽ സോളിഡ് ഷാഫ്റ്റ് ആണെങ്കിൽ ഈ ഇക്വേഷനാണ് നമുക്ക് എന്താണ് അറിയാം ഇത് സോളിഡ് ഷാഫ്റ്റ് ആണെങ്കിൽ ഇനി ഹോളോ ഷാഫ്റ്റ് ആണെങ്കിലോ ഹോളോ ഷാഫ്റ്റ് തമ്മിലുള്ള വ്യത്യാസം എന്താണ് അവിടെ രണ്ട് ഡയമീറ്റർ കാണും ഇൻറ്റേണൽ ഡയം കാണും ഔട്ടർ ഡയം കാണും ബേസിക്കലി വരുന്ന വ്യത്യാസം അതാണ് നമുക്ക് എന്താണ് ഹോളോ ഷാഫ്റ്റ് ആകുമ്പോഴത്തേക്കും ഇൻറ്റേണൽ ഡയം കാണും എക്സ്റ്റേണൽ ഡയം കാണും അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ടി ഇസ് ഈക്വൽ ടു നമുക്ക് എന്താ പറയുക പൈ ഇൻറ്റു ഡി സീറോ ക്യൂബ് ഔട്ടർ ഡയ ക്യൂബ് ബൈ സിക്സ്റ്റീൻ ഇൻറ്റു വൺ മൈനസ് കെ റേസ് ടു ഫോർ ടോ എന്നും പറഞ്ഞ് കിട്ടും ഓക്കെ പൈ ടി ഇസ് ഈക്വൽ ടു ഹോളോ ഷാഫ്റ്റിൻ്റെ കേസാണെങ്കിൽ പൈ ഡി സീറോ ക്യൂബ് ബൈ സിക്സ്റ്റീൻ ടു വൺ മൈനസ് കെ റേസ് ടു ഫോർ ഇൻറ്റു ടു എന്ന് കിട്ടും ഇതാണ് ഹോളോയുടെ കേസിൽ നമ്മളിതിൻ്റെ ഇക്വേഷൻ ഡെറിവേഷൻ ഒന്നും പഠിക്കേണ്ട ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി ഹോളോയുടെ കേസിലാണ് കെ എന്ന് പറയുന്നത് എന്താണ് ഡി ഐ ബൈ ഡി ഒ ആണ് ഓക്കെ കെയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇൻറ്റേർണൽ ഡയ ബൈ എക്സ്റ്റേണൽ ഡയ ഡി ഐ ബൈ ഡി ഒ ആണ് കെയുടെ വാല്യൂ അപ്പം സെയിം ഇക്വേഷനിലെ പൈ ഡി ക്യൂബ് ബൈ സിക്സ്റ്റീൻ ടോയ്ക്ക് വരാം പൈ ഇൻറ്റു ഡി ഒ ഔട്ടർ ഡയ ക്യൂബ് ബൈ സിക്സ്റ്റീൻ ടു വൺ മൈനസ് കെ റേസ് ടു ഫോർ ഇൻറ്റു ടോ ഇതാണ് നമുക്ക് എന്താണ് ഹോളോ ഷാഫ്റ്റിൻ്റെ കേസ് വരുമ്പോഴത്തേക്ക് അപ്പോൾ ബേസിക്കലി പവർ ഇക്വേഷൻ സ്ട്രെങ്ത് ഇക്വേഷൻ വരുമ്പോഴത്തേക്കും ഹോളോ ഷാഫ്റ്റ് ആണ് ചോദിച്ച അല്ലെങ്കിൽ പറഞ്ഞേക്കുന്നതെങ്കിൽ ഈ ഇക്വേഷൻ അല്ലാതെ നമുക്ക് സോളിഡ് ഷാഫ്റ്റ് ആണെങ്കിൽ ഈ ഇക്വേഷൻ ഓക്കെ ബേസിക്കലി എന്താണ് ടോർഷൻ ഇക്വേഷൻ്റെ ആ ഒരു ഇക്വേഷൻസ് വെച്ചിട്ട് മോഡിഫൈ ചെയ്തെടുക്കുന്നതാണ് ഈ സ്ട്രെങ്ത് ഇക്വേഷൻ എന്ന് പറയുന്നത് ഇനി ഇതുപോലെ നമുക്ക് രണ്ട് മൂന്ന് ചെറിയ ഇക്വേഷൻസ് കൂടെ നമുക്ക് അറിഞ്ഞിരിക്കണം അപ്പോൾ അടുത്ത രണ്ട് ടേംസ് നോക്കുകയാണെങ്കിൽ ഒന്നെന്ന് പറഞ്ഞാൽ ടോർഷണൽ റിജിഡിറ്റി ടോർഷണൽ റിജിഡിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഷാഫ്റ്റിനകത്തോട്ട് ഒരു ടോർഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു ട്വിസ്റ്റിങ് സംഭവിക്കുമ്പം അതിനെന്ത് ചെയ്യും അതിനെ റെസിസ്റ്റ് ചെയ്യും ഏതൊരു ബോഡിയിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊരു ട്വിസ്റ്റിങ്ങോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫോഴ്സ് വന്നാൽ അത് റെസിസ്റ്റ് ചെയ്യും അപ്പോൾ ആ ഒരു കേസിൽ ഷാഫ്റ്റിൻ്റെ കേസിൽ എന്താണ് ഒരു ട്വിസ്റ്റിങ് വരുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യുന്നതിന് ആ ഒരു ഇതിനെയാണ് നമുക്ക് ടോർഷണൽ റിജിഡിറ്റി എന്ന് പറയുന്നത് ഓക്കെ റിജിഡിറ്റി കൂടുന്നതനുസരിച്ച് ഇപ്പോൾ ഷാഫ്റ്റിൻ്റെ റിജിഡിറ്റി കൂടുന്നതനുസരിച്ച് എന്താണ് ടോർക്ക് കൂടുതലായിരിക്കും ഓക്കെ കൂടുതൽ വേണ്ടി വരും അപ്പോൾ ടി ബൈ തീറ്റ ഐസികൾ സി ജെ ബൈ എൽ നമ്മുടെ ആ ഒരു ടോർഷൻ ഇക്വേഷൻ വെച്ചിട്ട് തന്നെയാണ് പറയുന്നത് അപ്പോൾ അതിനെയാണ് നമ്മൾ ആക്ച്വലി ടോർഷണൽ റിജിഡിറ്റി കണ്ടുപിടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് ഓക്കെ അതിനകത്ത് ഈ ടി ബൈ തീറ്റ എന്ന് പറയുന്നത് ക്യൂ എച്ച് എസ് ഈക്വൾ ടു ക്യൂ അതിനെയാണ് നമ്മൾ ക്യൂ എന്ന് പറയുന്നത് അതിനാണ് ടോർഷണൽ സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത് ആ ഒരു ഷാഫ്റ്റിൻ്റെ സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത് എന്താണ് ടി ബൈ തീറ്റയാണ് ഓക്കെ അപ്പോൾ ടോർഷണൽ റിജിഡിറ്റിയെ കണ്ടുപിടിക്കാൻ പറയുന്നത് നമുക്ക് എന്താണ് ടി ബൈ തീറ്റ ഐസികൾ സി ജെ ബൈ എൽ അതിനകത്ത് ആ ടി ബൈ തീറ്റ എന്ന് പറയുന്നത് ക്യൂ ആണ് ദാറ്റ് ഇസ് ടോർഷണൽ സ്റ്റിഫ്നെസ് എന്ന് പറയും അതായത് ഒരു ഷാഫ്റ്റിനകത്തോട്ട് എന്താണ് ഒരു സ്റ്റാഫ്റ്റിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യും എന്താണ് ടോർഷണൽ റിജിഡിറ്റി എന്ന് പറയുന്ന ഒരു ഷാഫ്റ്റിൻ്റെ എബിലിറ്റി എന്നൊക്കെ പറയാം വരുന്ന ട്വിസ്റ്റിങ്ങിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള എബിലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അതിനാണ് ടോർഷണൽ റിജിഡിറ്റി എന്ന് പറയുന്നത്
ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്ത ടേം എന്ന് പറഞ്ഞാൽ പോളാർ മോഡുലസ് ആണ് പോളാർ മോഡുലസ് നമ്മൾ നേരത്തെ പഠിച്ച ഒരു ഡെറിവേഷൻ ആയിട്ട് വളരെ സിമിലർ ആണ് t by j is equal to tau by r അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും t is equal to j by r into tau ഓക്കേ j ക്ക് എത്താണ് നമുക്കറിയാം pi raise to pi r raise to 4 by 2 ആണ് അപ്പോൾ ഈ j by r നമ്മൾ വിളിക്കുന്ന പേരാണ് പോളാർ മോഡുലസ് അല്ലെങ്കിൽ zp എന്ന് പറയും ഓക്കേ j by r നമ്മൾ വിളിച്ച പേരാണ് പോളാർ മോഡുലസ് എന്ന് പറയും ഇതിന്റെ ഡെറിവേഷൻ ഓൾറെഡി നമ്മൾ നേരത്തെ പഠിച്ചു അപ്പോൾ സോളിഡ് ഷാഫ്റ്റിന്റെ കേസ് ആണ് നമ്മൾ നേരത്തെ പഠിച്ചില്ല ആ ഒരു ഇക്വേഷൻ വരുമ്പോൾ zp is equal to pi d q by 6t നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച ഇക്വേഷൻ സോളിഡ് ഷാഫ്റ്റ് ആണ് pi d q by 6t ഹോളോ ഷാഫ്റ്റ് ആണെങ്കിൽ എന്താണ് പൈ ഡി റേസ് ടു ക്യൂബ് ഇൻറ്റു വൺ മൈനസ് കെ റേസ് ടു ഫോർ ബൈ സിക്സ്റ്റീൻ അതുപോലെ കെ എന്താണ് ഡി ഐ ബൈ ഡി ഒ ആണ് വരുന്നത് അപ്പം ഹോളോ ഷാഫ്റ്റിൻ്റെ കേസിൽ ഔട്ടറും ഇന്നർ ഡയം വരുന്നുണ്ട് പൈ ബൈ സിക്സ്റ്റീനും ഡി സീറോ ക്യൂബ് മൈനസ് ഇൻറ്റു വൺ മൈനസ് കെ റേസ് ടു ഫോർ എന്ന് കിട്ടും അപ്പം ആ ജെ ബൈ ആർ എന്ന് പറഞ്ഞ ടേമിനെയാണ് നമ്മൾ പോളാർ മോഡുലസ് എന്ന് പറയുന്നത് ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താണ് പവർ ട്രാൻസ്മിഷൻ ആണ് പവറിൻ്റെ ഇക്വേഷൻ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്